നമസ്കാരം, ജേണി വിത്ത് ജൂലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രീൻ ചിക്കൻ അഥവാ ഹരിയാലി ചിക്കൻ അല്ലെങ്കിൽ ഹൈദരാബാദി ചിക്കൻ എന്നൊക്കെ പറയും. അങ്ങനെ ഒരു ചിക്കൻ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റെസിപ്പിയിൽ നമ്മൾ കൂടുതലായിട്ട് മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ സാധാരണ ചിക്കൻ വിട്ട് ഇതിനുള്ള ഒരു പ്രത്യേകത. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ തന്നെയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്കിവിടെ 1.25 കിലോ നമ്മൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇറച്ചിയുടെ കണക്കാണ് കേട്ടോ 1.25 എന്ന് പറഞ്ഞത്, ഇറച്ചി മാത്രം. പിന്നെ നമുക്ക് വേണ്ടത് നല്ല ഒരു കപ്പോളം തന്നെ നമുക്ക് മല്ലിയിലയും അതുപോലെ തന്നെ 1 കപ്പ് പുതിനയിലയും വേണം. പിന്നെ മസാലാസ് വേണം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വലിയൊരു സവാള നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ 4 പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, വെളുത്തുള്ളി 1 കുടം, ഇഞ്ചി ഒരു 2 ഇഞ്ചൊക്കെ വലുപ്പമുള്ള ഒരു കഷ്ണം, പിന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ ഗരം മസാല, ഉപ്പ്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് ഇതിലേക്ക് മസാലാസായിട്ട് വേണ്ടത്. പിന്നെ 4 ടേബിൾ സ്പൂൺ നമ്മൾ തൈര് എടുക്കുന്നുണ്ട്, കട്ട തൈര്. അത് നമ്മുടെ ഇറച്ചീനെ സോഫ്റ്റ് ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കട്ട തൈര് എടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. കുരുവൊന്നുമില്ലാതെ നീര് മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും എല്ലാം ഇട്ട് കൊടുത്ത്, അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലാസിൽ നിന്ന് അതിൽ നിന്നുള്ള ബാക്കിയുള്ള ഈ സവാള ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ മസാലാസും നമുക്ക് ഇതിലേക്ക് ഇടണം. അപ്പോൾ 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ 1.5 ടീസ്പൂൺ കുരുമുളക്, പിന്നെ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി 1.5 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ചേർത്ത് പച്ചമുളകും കൂടി ചേർത്ത് നമുക്ക് ഒന്ന് അടിച്ചെടുക്കണം. ഇനി 4 ടേബിൾ സ്പൂൺ നമ്മൾ തൈര് എടുത്ത് വെച്ചേക്കുന്നത് കൂടി ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിവിടെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം, സ്പൂണിൽ എടുത്ത് കാണിച്ചു തരാം. ഇതുപോലെ നന്നായിട്ട് പേസ്റ്റായിട്ട് വരണം. അപ്പോൾ നിങ്ങൾ അടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കുക, കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വാർന്ന് പോയ ചിക്കൻ നമുക്കിവിടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. നമ്മളിപ്പോൾ ഈ അടിച്ചെടുത്തിട്ടുള്ള ഈ അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് 1 മണിക്കൂറോളം നമുക്കിത് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് നന്നായിട്ട് ഇതുമ്പോൾ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ആ പച്ച കളറ് നമ്മുടെ മല്ലിയിലയുടെയും പുതിനയിലയുടെയും ഒക്കെ ആ പച്ച കളറ്, അതുപോലെ തന്നെ എല്ലാ മസാലയും നന്നായിട്ട് പിടിച്ച് ഉപ്പും എല്ലാം പിടിച്ച് നല്ല ഒരു ഇറച്ചിയൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കും നമ്മുടെ തൈരൊക്കെ ചേർത്തേക്കുന്ന കാരണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം 1 മണിക്കൂർ നേരം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ ഞാനിവിടെ 1 കപ്പ് നല്ല 1-ാം പാലാണ് കേട്ടോ, കട്ടി തേങ്ങാപ്പാലാണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്കിതിലേക്ക് വേണം. ഇനി നമുക്കൊരു ചട്ടി എടുത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ സവാള നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായല്ലോ, അപ്പോൾ അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായി ബ്രൗൺ കളറാവുന്ന വരെ നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കൻ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിൽ ചെയ്യാനില്ല, ഇത്ര മാത്രമേ. ഇത് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ കറി റെഡിയാവും. അപ്പോൾ ആ പാത്രമൊക്കെ ഒന്ന് കഴുകി കുറച്ച് വെള്ളം മാത്രം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഇറച്ചിയിലുള്ള വെള്ളമൊക്കെ അതിലേക്ക് ഇറങ്ങി വരും. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് തുറന്ന് നോക്കണം. അപ്പോൾ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ഇനി ഒന്നും കൂടി മൂടി ഇടണം. നമ്മുടെ ഇറച്ചി ഒന്നും കൂടി നന്നായി ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ഒരു 5 മിനിറ്റും കൂടി ഞാൻ വെയിറ്റ് ചെയ്തു. അതിന് ശേഷം ഞാൻ
നമുക്കിതിലേക്ക് ഉപ്പൊന്ന് നോക്കിയപ്പോൾ കുറച്ച് പോരായ്ക തോന്നി. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ തേങ്ങാപ്പാൽ നമ്മളൊരു കപ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒന്നാം പാല്. ആ പാല് നമുക്കിതിലേക്ക് കുറച്ച് ഞാനിപ്പോൾ ഒഴിച്ച് കൊടുത്ത് നോക്കിയിട്ടാണ് ചേർക്കുന്നുള്ളൂ. കാരണം വെള്ളം ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് പറ്റില്ല. അപ്പോൾ പക്ഷെ ഞാനിത് ലാസ്റ്റ് ആവുന്നത് വരെ ഇത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്ത് നമുക്ക് എന്തായാലും നല്ല ഇതെല്ലാം കൂടി എല്ലാം ആവശ്യമായിട്ട് വന്നു കേട്ടോ. പാല്, ഒന്നാം പാലെല്ലാം അത് ഞാൻ ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പാല് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഞാനത് വീണ്ടും തുറന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കിയിടാണ്. അപ്പോൾ നമ്മുടെ ചാറ് ഇപ്പോൾ ഒന്ന് കുറുതായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു കണ്ടീഷനിലേക്ക് നമ്മുടെ ചാറ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നമുക്കൊരു കാര്യം കൂടി ചേർക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസൂരി മേത്തി, അതായത് ഉലുവയുടെ ഇല ഉണക്കിയതാണ്. ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് കുറച്ച് നമ്മുടെ കയ്യിലേക്ക് എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒന്നും കൂടി ഒരു 5 മിനിറ്റ് കൂടി ഇട്ടതിന് ശേഷം ഞാനിത് ഇനി നമുക്ക് വറ്റിക്കാൻ ഇല്ല. ഇത് ഒരു കുഴമ്പൻ ചാറിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി വറ്റിക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, ഈ ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അത് നമ്മുടെ സ്റ്റവൊക്കെ ഓഫ് ചെയ്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഗ്രീൻ ചിക്കൻ അല്ലെങ്കിൽ ഹരിയാലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണെന്ന് പറയാം. അതാണ് കസൂരി മേത്തിയൊക്കെ നമ്മളിതിൽ ചേർക്കുന്നത്. ഉള്ളവർ ചേർത്താൽ മതി, ഇല്ലയെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ കാഷ്നട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാലിന് പകരം കാഷ്നട്ടും അരച്ച് ചേർക്കാം. ഒരു 10-12 കാഷ്നട്ട് എടുത്ത് അരച്ച് ചേർത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഫ്രഷ് ക്രീം ചേർക്കുന്നവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. പിന്നെ നമ്മുടെ ഈ ചിക്കൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. ഗോഡ് ബ്ലെസ് യു.